ഖത്തറിലെ ഈ ഗുഹയിൽ നിങ്ങൾ വന്നിട്ടുണ്ടോ? ഇത് ആക്ച്വലി ഒരു നാച്ചുറൽ സിങ്ക് ഹോൾ ആണ്. അതായത് ഭൂമിയുടെ അടിയിൽ വെള്ളം ഒഴുകിയതുകൊണ്ട് കല്ലുകൾ മെൽറ്റായി കൊളാപ്സ് ചെയ്തുണ്ടായിട്ടുള്ള ഒരു വലിയ കുഴി. ഇത് ഏകദേശം 40 മീറ്റേഴ്സ് ഡീപ്പാണ്. ഉള്ളിലേക്ക് പോകും തോറും ടെമ്പറേച്ചർ ഡ്രോപ്പ് ആകും. തണുപ്പാണ് അകത്തേക്ക് പോകും തോറും നമുക്ക് കിട്ടുക. കല്ലിലൊക്കെ ചവിട്ടിയാണ് നമ്മൾ കേവിന്റെ അടിയിലേക്ക് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വരുമ്പോൾ അതനുസരിച്ചുള്ള ഡ്രസ്സും ഗ്രിപ്പുള്ള ഷൂസൊക്കെ വേണം കേട്ടോ ഇട്ടിട്ട് വരാനായിട്ട്, അല്ലെങ്കിൽ തെന്നി വീഴാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ വാട്ടർ ബോട്ടിലും കരുതിക്കൊള്ളുക, കാരണം അടുത്തൊന്നും കടകളില്ല വാങ്ങിക്കാനായിട്ട്. താഴേക്ക് പോകുന്തോറും ഇരുട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് ലേറ്റ് ആയിട്ട് വരാതിരിക്കാൻ നോക്കാം. മിസ്വീർ കേവിന്റെ ലൊക്കേഷൻ നിയർ അൽ സലീം, അറൌണ്ട് 40 minutes to 1 hour ഡ്രൈവ് ഫ്രം ദോഹ. റോഡിന്റെ ലാസ്റ്റ് സ്ട്രെച്ച് ഇതുപോലെ കല്ലൊക്കെ നിറഞ്ഞതാണ്. ഇതൊക്കെ തിരിച്ചു പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. ഒട്ടകത്തിനെയും കിളികളെയും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഈ ബ്യൂട്ടിഫുൾ ഗ്രീനറി, അഡ്വഞ്ചർ ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വിസിറ്റ് ചെയ്ത് നോക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ആൻഡ് കൂടുതൽ ഖത്തർ യാത്രകൾക്കൊക്കെ വേണ്ടി പേജ് കൂടി ഒന്ന് ഫോളോ ആക്കിക്കോ.